നമസ്കാരം. ഇന്ന് നമുക്കൊരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ചെയ്തല്ലോ. ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, ഓവനൊന്നും ഇല്ലെങ്കിലും വീട്ടിൽ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി പ്രസ് ചെയ്യണം. മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വെള്ളമൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി അതൊരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിൽ ഒരു കപ്പ് ക്യാരറ്റ് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള ഗ്രേറ്റഡ് ക്യാരറ്റ് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനെടുക്കാം. പിന്നെയുള്ള ചെറിയ കഷ്ണം അത് നമുക്ക് വഴിയെ കാണാം. ഇനി ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് ക്യാരമലൈസ് ചെയ്യാനായിരുന്നു, പക്ഷേ നടന്നില്ല. നിങ്ങൾക്കിത് ക്യാരമലൈസ് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി നന്നായിട്ട് കളറ് മാറി കഴിയുമ്പോൾ ഈ അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരക്കപ്പ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചത് ഷുഗർ സിറപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ സെപ്പറേറ്റ് ചെയ്ത് വെച്ച ഒരു കപ്പ് ക്യാരറ്റൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കും കേട്ടോ. ഒരു മിനിറ്റ് ക്യാരറ്റ് ഷുഗർ സിറപ്പ് കിടന്നു തിളച്ചിട്ട് നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തണുക്കുമ്പോൾ ഒന്നും കൂടെ വെള്ളമൊന്നും ഇല്ലാതെ കുറുകി വരും. നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ എടുക്കുന്ന എല്ലാ പാത്രങ്ങളും ഡ്രൈ ആയിരിക്കണം. എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലും ആയിരിക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 പിഞ്ച് ഉപ്പ്, ഷുഗറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഇത്രയും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് 3-4 വട്ടം നന്നായിട്ട് അരിച്ചെടുക്കണം. ഞാനൊരു 4 പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ ഒരു പൊടിക്കുന്ന ചാറെടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയും 2-3 ചെറിയ കഷ്ണം കറുവാപ്പട്ടയും ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. മറ്റൊരു ചാറിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിക്കാം. ഇതൊന്ന് 30 സെക്കൻഡ് ഹൈ സ്പീഡിലായിട്ട് നമുക്ക് അടിച്ചെടുക്കണം. അപ്പം എന്താ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ പൊടിച്ചു വെച്ച പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്നും കൂടെ 30 സെക്കൻഡ് ഹൈ സ്പീഡിൽ തന്നെ അടിച്ചെടുക്കാം. അതും അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ആ മാറ്റി വെച്ച ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് 30 സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം. നേരത്തെ നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച ക്യാരറ്റ് നന്നായിട്ട് തണുത്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ 2-3 ബാച്ചായിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒരേ വശത്തേക്ക് തന്നെ മിക്സ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. വിസ്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളൊരു സ്പൂൺ കൊണ്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുത്താൽ മതി. ക്രഷ് ചെയ്തെടുത്ത 1/4 കപ്പ് കാഷ്യൂനട്ട് കുറച്ച് മൈദയും കൂടെ മിക്സ് ചെയ്ത് ബാറ്ററിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കേക്ക് ബേക്ക് വരുമ്പോൾ കാഷ്യൂനട്ട്സ് ഒക്കെ അടിഭാഗത്തേക്ക് പോകാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കേക്ക് പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ ഒക്കെ വെച്ച് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് ഒക്കെ ഒന്ന് കളയണം. ടോപ്പിലൊരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കാഷ്യൂനട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. കാഷ്യൂനട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും ബേക്കായി വരുമ്പോഴത്തേക്ക് ഇത് കുറച്ച് താഴേക്ക് പോകും. ഇനി കുക്കർ അടച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ വെയിറ്റ് ഉരി മാറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് തവ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കുക്കർ വെച്ച് കൊടുക്കാം. ഞാനിതൊരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 40 മിനിറ്റ് ലോ ഫ്ലെയിമിലോട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിത് 55 മിനിറ്റ് വെച്ചാണ് നന്നായിട്ട് ബേക്കായി കിട്ടിയത്. അപ്പോൾ 55 മിനിറ്റ് കഴിഞ്ഞ് കുക്കർ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതാ നമ്മുടെ കേക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു പച്ച ഈർക്കിലിയോ ഒരു ടൂത്ത് പിക്കോ വെച്ച് കുത്തി നോക്കാം. അത് ഒട്ടും തന്നെ ബാറ്റർ പട്ടുപിടിച്ചിട്ടില്ല. ഇനി കേക്ക് ഒന്ന് തണുത്തിട്ട് നമുക്ക് ഡീമോൾഡ് ചെയ്യാം. നന്നായി ചൂട് മാറിക്കിട്ടിട്ടുണ്ട്. സൈഡൊക്കെ ഒരു കത്തി കൊണ്ട് ഞാനൊന്ന് വിടിയിച്ചെടുക്കുകയാണ്. ഇതിന് നമ്മൾ നമ്മുടെ ചാനലിൽ 2-3 കേക്കിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊന്നുകീർ കാണണേ. ഇതാ കണ്ടോ, നമ്മുടെ ബട്ടർ പേപ്പറിൽ ഒട്ടും തന്നെ ബട്ടർ പറ്റി പിടിച്ചിട്ടില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. ഉറപ്പായിട്ടും എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്തവണത്തെ ക്രിസ്മസിന് ഈ ക്യാരറ്റ് കേക്ക് ഒന്നും പുറത്തുനിന്ന് വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. എല്ലാവരും വീട്ടിലൊന്നും ഉണ്ടാക്കി നോക്കണം. ഇതാ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കാണ്. അപ്പോൾ കുറച്ച് പേര് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വെയിറ്റിംഗ് ആണ്. നമുക്ക് അവർക്കൊന്ന് കൊടുത്തു നോക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു പീസിൽ നിന്ന് അമ്മ കുറച്ചൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ക്യാരറ്റ് കേക്കാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആമക്കുട്ടി കേക്കിന് കൈ നീട്ടിയപ്പോൾ അവൾക്കൊരു ചെറിയ കഷ്ണം കൊടുത്തിട്ടുണ്ട്. അവളും ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാമയുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വാമി നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓണും കൂടെ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.